എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏർപ്പെടുത്തിയ പുതിയ ഭരണ സംവിധാനത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് അതിരൂപത അൽമായ മുന്നേറ്റം. അതിരൂപതയിൽ പ്രശ്നങ്ങൾക്ക് തീർപ്പാക്കാൻ മെത്രാപ്പൊലിത്തൻ വികാരിയായി നിയമിക്കപ്പെട്ട ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിലിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ വ്യാജരേഖ കേസ് പിൻവലിക്കണമെന്ന ആവശ്യം സിനഡ് അംഗീകരിക്കാത്തതിനെ അൽമായ മുന്നേറ്റം കുറ്റപ്പെടുത്തി. അതിരൂപതയുടെ ദൈനംദിന ഭരണ ചുമതല നിർവഹിക്കാനായി മെത്രാപ്പൊലിത്തൻ വികാരിയെ നിയോഗിച്ച സിനഡ് തീരുമാനം സ്വാഗതം ചെയ്ത അതിരൂപതയിലെ വിമത വിഭാഗം ഭൂമി ഇടപാട് കേസിലും വ്യാജരേഖ കേസിലുമുള്ള സിനഡിന്റെ നിലപാടിനെ എതിർത്തു. കേസുകളിൽ സിനഡ് തീരുമാനമെടുത്തില്ലെന്ന് അൽമായ മുന്നേറ്റം കുറ്റപ്പെടുത്തി. അതിരൂപതയുടെ ഭൂമി ഇടപാട് കേസിൽ നിയോഗിച്ച അന്വേഷണ കമ്മീഷനുകളുടെ റിപ്പോർട്ട് പുറത്തുവിടണം. ഭൂമി കച്ചവടവുമായി ബന്ധപ്പെട്ട് അതിരൂപതയ്ക്ക് വന്ന സാമ്പത്തിക നഷ്ടം സിനഡ് നികത്തണമെന്നും അതിരൂപത അൽമായ മുന്നേറ്റം ആവശ്യപ്പെട്ടു. ഇവിടെ നഷ്ടപ്പെട്ടു പോയ പണം ഈ രൂപതയ്ക്ക് തിരിച്ചു കിട്ടാനുള്ള ശക്തമായ നടപടികൾ ഈ സിനഡിൽ നിന്നുണ്ടായിട്ടില്ല. ഈ രൂപതയിലെ അൽമായ സമൂഹം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഈ രൂപതയ്ക്ക് വന്നിരിക്കുന്ന നഷ്ടം നികത്താൻ ഈ സിനഡിനോട് ആവശ്യപ്പെടുകയാണ്. ഇല്ലാത്ത വ്യാജരേഖയുടെ പേരിൽ വൈദികരും വിശ്വാസികളും പീഡിപ്പിക്കപ്പെടുകയാണെന്നും അൽമായ മുന്നേറ്റം ആരോപിച്ചു. അതിരൂപതയുടെ വരവ് ചെലവ് കണക്കുകൾ മിസത്തിൽ പ്രസിദ്ധീകരിക്കണം. അൽമായർ ഉൾപ്പെട്ട പാസ്റ്ററൽ കൌൺസിലിലും പ്രസ്ബിറ്ററി കൌൺസിലിലും കണക്കുകൾ അവതരിപ്പിക്കണമെന്ന ആവശ്യം മെത്രാപ്പൊലിത്തൻ വികാരിക്ക് മുൻപിൽ വയ്ക്കുമെന്നും അൽമായ മുന്നേറ്റം അറിയിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.